വിഷൻ നല്ലപോലെ ബ്ലറായി ബ്ലറായി വരുന്നുണ്ട്. എന്നാലും മോനെ ഭയങ്കര വൈബ് കേട്ടോ. എന്റെ പൊന്ന് ചുമ്മാ സീൻ വ്യൂ കേട്ടോ. തൂങ്ങിക്കേ നമുക്ക് അതിൻ്റെ അതോടെ പോവാം. അയ്യോ ഉരുൾ പൊട്ടി വന്നേക്കുന്ന വൈകോ. എല്ലാവർക്കും സ്വാഗതം. ഹോ ഗൈസ്, ഇപ്പം സമയമെന്ന് പറയുന്നത് രാവിലെ 7:30 ഉള്ളൂ. ഇവിടുത്തെ ഒരു ഇത് നോക്കിയ ഒരു കാലാവസ്ഥ നോക്കിയേ, മൊത്തം മഞ്ഞ്, എങ്ങോട്ട് തിരിഞ്ഞാലും മഞ്ഞ്. പക്ഷേ ഇതൊന്നുമല്ല ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഞാൻ വരുന്ന വഴിക്ക് ഈ മഞ്ഞുകൊണ്ടാണ് വന്നതെന്ന് വെച്ചാൽ വരുന്ന വഴിക്ക് മൊത്തം മഞ്ഞായിരുന്നു. എൻ്റെ ഗ്ലാസ്സേന്ന് വരെ വെള്ളം ഒഴുകുവാ കേട്ടോ, ഭയങ്കര വിഷയം. ഇതുണ്ടോ മൊത്തം ഞാൻ നനഞ്ഞിരിക്കുമായിരുന്നു. അതെ, വണ്ടിയെ നോക്കിയാൽ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക്. ഇതുണ്ടോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇവിടുന്ന് മുണ്ടക്കയത്തിന് പോവാം കേട്ടോ. അതായത് ഞാൻ രാവിലെ 6 മണിക്ക് ഇറങ്ങിയതാണ്, ഇപ്പോൾ സമയം 7:30. ഇപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ ചപ്പാത്ത് എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് കുട്ടിക്കാനത്തു നിന്ന് ഒരു 10-20 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ കുട്ടിക്കാനത്തിന് പോവാം. ഞാൻ ഇവിടെ വെച്ച് വ്ലോഗ് എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിന്നുള്ള റോഡ് പണി നടക്കുവാണ്. അപ്പോൾ ആ ഒരു റോഡെന്ന് പറയുന്നത് അടിപൊളിയാട്ടോ എന്ന് വെച്ചാൽ, നമ്മളെപ്പോലുള്ളവർക്ക് കുറച്ച് എൻ്റർടൈൻമെൻ്റ് ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ അങ്ങ് പോകാമെന്ന് വെച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകട്ടോ. പിന്നെയെന്ന് പറയാനുള്ളത് ഞാൻ ഒറ്റയ്ക്കാണ്. ഞാൻ പിന്നെ അവിടുന്ന് രണ്ടുപേര് ജോയിൻ ചെയ്യും, അതായത് മുണ്ടക്കായി തോന്ന. ഞാനപ്പോൾ ഇവിടെ നിന്ന് ഒറ്റയ്ക്കാട്ടോ പോകുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ് പെയ്യുവാന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ, ആ ഒരു സെയിം അവസ്ഥയാണ്. മഞ്ഞ് നല്ലപോലെ പെയ്യുന്നുണ്ട്, അതെനിക്ക് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല എന്നാണ് തോന്നുന്നത്, കാരണം ക്യാമറ അറിയാമല്ലോ. അപ്പോൾ ഇത് നേരിട്ട് നല്ലപോലെ മഞ്ഞ് പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോവാം. ഗൈസ്, എനിക്ക് ഒത്തിരി വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഞ്ഞ് കാരണം ക്യാമറയുടെ ലെൻസിൻ്റെ പുറംഭാഗം മൊത്തം മഞ്ഞ് പിടിക്കുവാണ്. അതിനെ കാണാം, ഇപ്പം തന്നെ വിഷൻ നല്ലപോലെ ബ്ലറായി ബ്ലറായി വരുന്നുണ്ട്. അപ്പോൾ അതാട്ട വിഷയം. അതുപോലെ തന്നെയാണ് എനിക്ക് ഹെൽമെറ്റ് ഗ്ലാസ് താത്തു വെക്കാൻ പറ്റുന്നില്ല, കാരണം മൊത്തം വെള്ളമായിട്ട് ഞാൻ പൊക്കി വെച്ചേക്കുവാണ്. പൊക്കി വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ എന്താ പറയുന്നത്, കണ്ണും എല്ലാം ഫുള്ള് നനഞ്ഞു കേട്ടോ. മുഖം മൊത്തം നനഞ്ഞിരിക്കുവാണ്, അയ്യോ ഫുള്ള് സീനാട്ടോ. എന്താ ഇവിടൊക്കെ നോക്കിയാൽ മൊത്തം മഞ്ഞായിട്ട് നിൽക്കുക കേട്ടോ. എൻ്റെ മോനെ വിഷയം, ഞാൻ ശരിക്കും പറഞ്ഞാൽ മഞ്ഞ് പോട്ടെ, അയ്യോ ഇത്രയും തണുപ്പ്, എൻ്റെ പൊന്നടാവേ. തണുപ്പ് എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, ഞാൻ എന്താ ഈ ജാക്കറ്റ്, അതിൻ്റെ അകത്ത് ലൈണർ, അതിൻ്റെ അകത്ത് ഒരു ഷർട്ട്, ഇത്രയും സാധനം ഇട്ടിട്ട് ഞാനാണെങ്കിൽ ഇവിടെ തണുത്ത് മരയ്ക്കുവാണ്. അയ്യോ ഫുള്ള് ശോകം കേട്ടോ. ശോകം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, പക്ഷേ തണുപ്പ് പോയിക്കൊണ്ട് ഓടിക്കാൻ ഒരു വേറൊരു സെറ്റപ്പാ. പക്ഷേ എന്നാലും മോനെ ഇപ്പൊ എത്ര ഇതുണ്ടെന്ന് എനിക്ക് അറിയാൻ പാടില്ല കേട്ടോ, എത്ര തണുപ്പുണ്ടെന്ന്. അയ്യോ സീൻ ഫുള്ള് മരച്ചിരിക്കുവാണ്. ആയസ്തേ ഇവിടെ വന്നപ്പോ എന്റെ മോനെ ആ ഒരു വ്യൂ ഉണ്ടല്ലോ, ഞാൻ അവിടെ ചെന്നിട്ട് കാണിക്കാം. എന്റെ പൊന്നെ സീൻ കേട്ടോ, സീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ നിക്ക വെയിറ്റി. അയ്യോ ഇത് നോക്കിക്കേ ട്ടോ, ശരിക്കും പറഞ്ഞാൽ ഇത്രയേ ഉള്ളു അടിപൊളി ഒരു വ്യൂ. എൻ്റെ മോനെ ഈ രാവിലെ എനിക്ക് പറഞ്ഞെങ്ങനെ അറിയിക്കണമെന്നറിയത്തില്ല, ഒരു ഭയങ്കര വൈബ് കേട്ടോ. ഭയങ്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഞ്ഞൊക്കെ കയറി കിടക്കുന്നതുണ്ടല്ലോ, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. തോന്നിക്കേ എൻ്റെ പൊന്നെ ഇത്രയും കിട്ടില്ല വ്യൂ, ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഷ്യോ എൻ്റെ ഇതെനിക്ക് എനിക്ക് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയത്തില്ല. ഓ ഇവരുടെയൊക്കെ ഒരു ഭാഗ്യം എൻ്റെ പൊന്നെ. ഞാനാണെങ്കിൽ അത് ഫോണിലെടുത്ത് കാണിച്ചു തരാം. എൻ്റെ പൊന്ന് വൈസ് ഒരു രക്ഷയില്ല കേട്ടോ. ഗൈസ് ഓഹ് എൻ്റെ പൊന്നെ, ആ ഒരു വ്യൂവിനെ കുറിച്ച് എനിക്ക് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്നറിയത്തില്ല. അത്രയ്ക്ക് സീൻ വ്യൂ കേട്ടോ. ഈ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇത് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. കാരണം ആ ഒരു വ്യൂ എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, ഒരു ഭയങ്കര ഒരു പ്രത്യേക ഒരു വൈബ്. മീൻസ്
ഞാൻ അവിടെ ചാടിച്ചു ഗൈസ്, ചാടിച്ചില്ലായിരുന്നെങ്കിൽ ആ കുഴി വന്ന് ഇടിച്ച് എൻ്റെ അലോയ എല്ലാം കൂടെ ബെൻഡായി പോയെന്നെ. അമ്മാതിരി ഒരു സാഹചര്യം കേട്ടോ. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു വെയിലും കൂടെ അടിക്കുമ്പോ ഉണ്ടല്ലോ, ആ മഞ്ഞ തേയിലയുടെ അരക്കൂടൊക്കെ കയറി പോയേക്കുന്ന കാണാൻ എൻ്റെ പൊന്നെ, എനിക്കത് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയത്തില്ല. അത്ര സെറ്റപ്പ് കേട്ടോ, അത്ര സെറ്റപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിശ്ചയമാണ്. ഞാൻ ശരിക്കും അങ്ങനെ ഒരു വ്യൂ കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം താഴെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ മഞ്ഞായിരുന്നു. ഓഹ് ഗൈസ്, അപ്പയ്യോ ഞാൻ ഇവിടൊക്കെ നിർത്തിയില്ലെങ്കിൽ ഞാൻ പിന്നെ ഞാനെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമല്ലേ. തോന്നിക്കേ ഓഹ് എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. ഓഹ് ഒന്നും പറയണ്ട, അത് നമുക്ക് അങ്ങോട്ട് പതുക്കെ പോവാട്ടോ. എൻ്റെ പൊന്നെ റോഡ് ചുമ്മാ സീൻ കേട്ടോ, അതിൻ്റെ അടുത്ത് ഈ സൂര്യൻ്റെ ഇതും കൂടെ അടിക്കുന്നതുകൊണ്ട് ഒന്നും തന്നെ കാണുന്നില്ല. പക്ഷേ ഈ ഒരു റോഡെന്ന് പറയുന്നത് ശരിക്കും നല്ല വീതിക്ക് പണിയാനായിട്ടാണ് കേട്ടോ. അതായത് ഇത് കണ്ടില്ലേ, ഈ സൈഡെല്ലാം ഇടിച്ച് നല്ല വീതി കൂട്ടി പണിയാനായിട്ടാണ് ഈ റോഡൊക്കെ പണിത് കഴിഞ്ഞാണ്ടല്ലോ എൻ്റെ മോനെ സീനായിരിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം കാറും കൊണ്ടൊക്കെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുമളി റൂട്ടാണ്, അതും ഒരടിപൊളി റൂട്ടാണ് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. പക്ഷേ ഈ ഒരു റോഡും കൂടെ നല്ല ഫുൾ വീതിയിൽ റബറൈസ്ഡൊക്കെ ചെയ്ത് ഇടുവാന്നുണ്ടെങ്കിൽ ഈ ഒരു റോഡുണ്ടല്ലോ അടിപൊളിയായിരിക്കും. അതായത് നമ്മുടെ എന്താ പറയുന്നത് മൂന്നാറിലെ ഗ്യാപ്പ് റോഡില്ലേ, ഗ്യാപ്പ് റോഡിൻ്റെ ആ ഒരു സെറ്റപ്പാവും. അയ്യോ വിഷയമായിരിക്കും കേട്ടോ. അതെനിക്ക് ഇവിടെ എല്ലാം ഫുള്ള് പണിയുമാണ്, അതുപോലെ അതിൻ്റെ കുഴിയും ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക്. നമുക്ക് ഒത്തിരി സ്പീഡിൽ അങ്ങനെ വിട്ടു പോകാനും പറ്റൂല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. രസമുണ്ട് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും അടിപൊളിയാണ്. തോന്നിക്ക ഇവിടത്തെയൊക്കെ ഫുള്ള് പൊട്ടിച്ച് മാറി, നല്ല രസമുണ്ട് ഇപ്പം കാണാനൊക്കെ ആയിട്ട്. അപ്പം ഗൈസ് ഞാനിന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ മെയിനായിട്ട്. അപ്പം ഇന്നത്തെ ഒരു നമ്മുടെ ഒരു യാത്ര എന്ന് പറയുന്നത് നമ്മുടെ ഉറുമ്പിക്കരയിലേക്ക് ആട്ടോ. എൻ്റെ മോനെ വിഷയം, ഇത് കുറേ നാളായിട്ട് ചെയ്യണമെന്ന് ഓർത്തൊരു ഒരു ട്രയലാണ് നമ്മുടെ ഉറുമ്പിക്കര. പക്ഷേ ഇത്രയും നാളും എല്ലാവരും ഓരോരോ പരിപാടിയൊക്കെ ആയിട്ട് ബിസിയായിപ്പോയി, അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ചെയ്യാഞ്ഞത്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ടതല്ലായിരുന്നു, നമ്മുടെ ജിൻസും വരേണ്ടതായിരുന്നു കേട്ടോ. പക്ഷേ അവനിന്ന് കുറച്ച് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു, അപ്പോൾ അങ്ങനെ അവൻ വന്നില്ല. പിന്നെ ഞാനും വേറെ രണ്ടുപേരും കൂടെ പോകാന്നുണ്ട്. അവരിവിടെ ഉള്ളവരല്ല, അവർ തൊടുപുഴയാണ്. അതായത് നമ്മൾ കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മളന്ന് ചുരുളിയുടെ ആ ഒരു ലൊക്കേഷനിൽ പോയില്ലേ, കുളമാവ്. അപ്പോൾ അന്ന് നമ്മുടെ കൂടുതൽ വന്ന ആ ഒരു ബുള്ളറ്റും കൊണ്ട് വന്ന ആളില്ലേ, എൻഫീൽഡ് N350 എന്ന് പറയുന്നത്, അവനും പിന്നെ അവൻ്റെ ഒരു ചേട്ടനും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് പേരാണ് പോകുന്നത്. അപ്പം നമുക്കിനി അവന്മാരെല്ലാം അവിടെ ചെന്നിട്ട് ബാക്കി പരിചയപ്പെടാം. അവൻ്റെ ഇവിടുത്തെ റോഡ് മൊത്തം നോക്കിയേ, മൊത്തം പണിതുകൊണ്ടിരിക്കുകയാണ്, ഫുള്ള് സീൻ വൈബ് കേട്ടോ. ഓ ആ ഒരു തേയിലയുടെ അങ്ങോട്ടൊക്കെ ഇതടിക്കുന്ന സൂര്യൻ്റെ പ്രകാശം അടിക്കുന്നതിൻ്റെ എന്നാ രസമെന്നറിയോ കാണാൻ. എൻ്റെ പൊന്നെ വിഷയമാട്ടോ, രാവിലെ ആയതുകൊണ്ട് നല്ല ഇതുണ്ട്. പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം തൊട്ട് വിശക്കുന്നുണ്ട്, അതാണ് വേറൊരു സത്യം. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് അവന്മാരെയും കണ്ടിട്ട് വേണം
എല്ലാം കഴിക്കാൻ പോകാനായിട്ട്. പക്ഷെ എൻ്റെ മോന് ആ ഒരു വ്യൂ ഒക്കെ ഉണ്ടല്ലോ, ചുമ്മാ സീനോസ്കി വ്യൂ കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ ഇവിടെ നിർത്തി കാണിക്കാം. തോന്നിക്കേ നിർത്തുന്നില്ല, നമുക്ക് പോയേക്കാം. ഓക്കെ, രക്ഷയില്ല കേട്ടോ. വണ്ടിയുടെ ബാക്ക് ടയറാണെങ്കിൽ ഇങ്ങനെ സ്കിഡായി കളിക്കുന്നുണ്ട്. വിഷയമാട്ടോ മൊത്തത്തിൽ. പക്ഷെ നല്ല രസമുണ്ട്. അയ്യോ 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 അയ്യോ, ഇവിടെ വന്ന് നോക്കിയേ എൻ്റെ മോന്, ആ ഒരു സൂര്യൻ്റെ രാവിലെ ആ ഒരു പ്രകാശം അടിക്കുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ അത് അടിപൊളിയാട്ടോ കാണാനായിട്ട്. നിങ്ങൾ രാവിലെയൊക്കെ ഇതിലെയൊക്കെ വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കറിയാം. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബാട്ടോ. പ്രത്യേക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴേക്കൊക്കെ ഉള്ളൊരു ഇതെന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ എൻ്റെ മോന്. അടി ഇവിടെ ടാർ ചെയ്ത് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഷട്ടേന്ന് പറഞ്ഞങ്ങ് ചെല്ലും. ഓ എൻ്റെ മോന, ഞാൻ പറഞ്ഞ ഇതുപോലത്തെ ടാറിങ്ങാണ്. ഇതുപോലത്തെ ടാറിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സെറ്റ് ഒന്നും പറയാനില്ല. ആ നമ്മൾ ഷട്ടേന്ന് പറഞ്ഞങ്ങ് ചെല്ലും. ഓ റോഡ് സീൻ കേട്ടോ. ഇതിൻ്റെ വണ്ടേ കൂടെ ഒരു ലെയറും കൂടെ ഉണ്ടോ എന്നൊരു ഡൗട്ട്, അറിയാൻ പാടില്ല. ഉണ്ടേലും ഇല്ലേലും കുഴപ്പമില്ല, കാരണം അമ്മാതിരി റോഡ് കേട്ടോ. എന്ന രസമാണ് കാണാൻ. രാവിലെയും കൂടെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു, നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷെ ഈ ഒരു രാവിലത്തെ ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, ചുമ്മാ സീൻ വ്യൂ കേട്ടോ. ഇയാളിത് എവിടെ പോവാ, ഇയാൾ ഏതിലെയാ വന്നേന്ന് കണ്ടോ. ഇതിനെയൊക്കെ മോനെ യ്യോ, അത് വലിയ ചതിയാണ് കേട്ടോ ആ കാണിച്ചു വെച്ചേക്കുന്നേ. അതാന്ന് തോന്നുന്നു നമ്മുടെ മലമുകള്, എനിക്കറിയാൻ പാടില്ല. വീണ്ടും റോഡ് തീർന്നു ഗൈസ്, ചതിച്ചതാണ് ഗൈസ്. ഓ ചതിച്ചിട്ടില്ല ഗൈസ്, ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് നേരെ കുട്ടിക്കാനം ചെന്നിട്ട് കാണാം. കാരണം ഇനിയിപ്പം നല്ല നല്ല റോഡും കൂടെ ആയതുകൊണ്ട് സീനില്ല. ഉയ്യോ പറഞ്ഞു കയറുന്നില്ല. ഉയ്യോ അതിൻ്റെ ഇത് ഒടിഞ്ഞു പോയിരിക്കുന്നത്, ആക്സിലും കണ്ട് ഒടിഞ്ഞാണ്. ഓ മൈ ഗോഡ്, ഇതാണ് പള്ളിക്കുന്നെന്ന് പറയുന്നത്. ഇവിടെ ഒരു പഴയ ഒരു പള്ളിയുണ്ട് ബ്രിട്ടീഷുകാരുടെ, അവരെയൊക്കെ അടക്കിയേക്കുന്നതൊക്കെ ഇവിടെ കേട്ടോ. ഇത് നൈസൊരു സ്പോട്ടാണ്. റോഡ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വെച്ച് ചെയ്തിട്ടില്ല, അതെന്താ സംഭവം എന്നറിയാൻ പാടില്ല. എൻ്റെ മോനത് അങ്ങോട്ടൊക്കെ നോക്കിക്കേ, രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഉറുമ്പിക്കരയ്ക്ക് പോകുന്ന റൂട്ട്. പക്ഷെ നമ്മളിതിലല്ല പോകുന്നത്, നമ്മൾ മുണ്ടക്കയം ചെന്നിട്ട് കയറാനാണ് പ്ലാന്. എന്തായാലും നമുക്ക് മുണ്ടക്കയത്തുനിന്ന് കയറണം, കാരണം അതാണ് ഇവിടുത്തെ തന്നെ കേരളത്തിലെ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും ടഫായിട്ടുള്ള ഒരു ഓഫ് റോഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതെന്തായാലും ഇന്ന് നമ്മൾ കയറി പൊളിക്കും കേട്ടോ. എൻ്റെ മോനെ ഇന്ന് സെറ്റാക്കണം, പെവറാണ് ഇന്ന് പെവർ. അപ്പോൾ നമ്മളിതേ കുട്ടിക്കാനത്ത് നിന്ന് അങ്ങോട്ട് പോവാം കേട്ടോ. ഇവിടൊക്കെ ഒരു എൻ്റെ പൊന്നെ, എനിക്കിത് മൊത്തം കാണിക്കണമെന്നുണ്ട്. പക്ഷേ നമ്മുടെ ഗോപ്രോ അതിനെ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല, കാരണം ഒന്ന് ബാറ്ററിയുടെ ചാർജ് തീർന്നു കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് കാണിക്കാതിരിക്കാനും പറ്റുന്നില്ലാത്ത അവസ്ഥയാട്ടോ. എന്തൊക്കെ പറഞ്ഞാലും വേറെ ലെവൽ കേട്ടോ, ഒരു രക്ഷയില്ല. ശരിക്കും പറഞ്ഞാൽ ഇടുക്കിയിലേക്കൊക്കെ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ രാവിലെ ടൈം വരും കേട്ടോ, എന്നാലേ നമുക്ക് ഈ ഒരു ഇടുക്കിയുടെ ഭംഗി മൊത്തത്തിൽ ഇതാക്കാൻ പറ്റത്തുള്ളൂ, അതായത് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ, ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. അപ്പം പരമാവധി രാവിലെ വരിക, അതാകുമ്പം പൊളിയായിരിക്കും, ഒരു രക്ഷയില്ലായിരിക്കും. പെരുമാക്കി എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ, വിഷയം. ഞാൻ ദേ ഇവിടുത്തെ ഒരു വ്യൂ കാണിച്ചു തരാം. എൻ്റെ മോനെ ചുമ്മാ വിഷയം കേട്ടോ.
വിഷയം എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ. തൂങ്ങിക്കേ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ഫൂ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇത് ചില സമയം ഇവിടെ ഫുള്ള് മഞ്ഞായിരിക്കും, വേറൊരു സെറ്റപ്പ് ആയിരിക്കും കേട്ടോ കാണാനായിട്ട്. എന്ന് പക്ഷേ കുഴപ്പമില്ല, അത്രയ്ക്കാണ്. അവരെല്ലാം എന്നെ നോക്കി ചിരിക്കുവാണ്. അപ്പം നമ്മളത് മുണ്ടക്കയം കഴിഞ്ഞു. മുണ്ടക്കയത്ത് നിന്ന് ഇപ്പോൾ അവന്മാരുള്ള ഒരു ലൊക്കേഷനിലേക്ക് പോവാണ്. അവന്മാർ ഏണ്ടയാർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അതെവിടെയെന്ന് എനിക്കറിയത്തില്ല. നമ്മളിപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, 13 കിലോമീറ്റർ. അപ്പോൾ നേരെ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകട്ടോ. ഗൈസ്, നമുക്ക് അവരെ കിട്ടിയിട്ടുണ്ട്. ഒരാൾ ഇതേ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, ഒരാൾ പുറകിനും വരുന്നുണ്ട്. അവർ ഡബിൾസ് ആട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റൂട്ടാണ് കയറേണ്ടതെന്നാണ് അവൻ പറഞ്ഞത്. അപ്പം ഗൈസ്, ഇങ്ങോട്ട് വന്നപ്പോൾ ഈ ഒരു പാലം നോക്കിക്ക്. എൻ്റെ മോന്, പാലം ഫുള്ള് ഗോൺ. ഇത് അതിലല്ല വണ്ടി, വാട്ടർ ക്രോസിംഗ് ഉണ്ടായിരുന്നടാ താഴെ. എൻ്റെ മോൻ, താഴെ ഒരു വാട്ടർ ക്രോസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ആ വഴി വരുമായിരുന്നെങ്കിൽ ഈ വഴി കയറി ഇങ്ങനെ വന്ന് ഇതിലേ വരായിരുന്നു കേട്ടോ. നമുക്ക് അതിൻ്റെ അതോടെ പോവാം. ചുമ്മാ സീൻ. ഗൈസ്, ഇതൊക്കെ നോക്കിക്ക്. എൻ്റെ പൊന്നി, ആ ഹാ ഹാ, അയ്യോ ഉരുൾ പൊട്ടി വന്നേക്കുന്ന നോക്കിക്കോ. ഇത് അവിടെ ഒരു പാറയൊക്കെ വന്നിരിക്കുന്ന, ചുമ്മാ സീൻ. എൻ്റെ മോന്, ഓ ഫുള്ള് വിഷയമാട്ടോ. തോന്നിക്കേ മൊത്തം പോയി, റോഡ് സൈഡും പോയായിരുന്നു തോന്നുന്നു കേട്ടോ. എൻ്റെ മോനെ,